6ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 12ാമത്തെ യൂണിറ്റായ ഗിഫ്റ്റ് ഓഫ് ദ നേച്ചർ, പ്രകൃതിയുടെ വരദാനം എന്ന പാഠമാണല്ലോ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആ യൂണിറ്റിൻ്റെ 2ാമത്തെ ഭാഗവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ചെയ്യാം. 6ാം ക്ലാസ്സിലെ മറ്റു വീഡിയോകൾ ഈ ചാനലിൻ്റെ ഹോം പേജിലുണ്ട്. കാണാത്ത കൂട്ടുകാർ അത് കാണുമല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകൃതി വിഭവങ്ങൾ, വിഭവ ചൂഷണം എന്നിവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. പ്രകൃതി സംരക്ഷണം വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്, അല്ലേ? പ്രകൃതി സംരക്ഷണത്തിനു വേണ്ടിയുള്ള ചില ദിനങ്ങളുണ്ട്. അവ ഏതെല്ലാമെന്ന് കൂട്ടുകാർക്കറിയാമോ? ലിസ്റ്റ് ഔട്ട് ദ ഡേയ്സ് ഫോർ ദ പ്രൊട്ടക്ഷൻ ഓഫ് നേച്ചർ. ചിലതെല്ലാം കൂട്ടുകാർക്കറിയാം. അതെ, വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ജൂൺ 5, ലോക പരിസ്ഥിതി ദിനം. ഭൗമദിനം എന്നാണ് എർത്ത് ഡേ ഏപ്രിൽ 22. ഇൻ്റർനാഷണൽ ഡേ ഓഫ് ഫോറസ്റ്റ് വനദിനം മാർച്ച് 21. വേൾഡ് സോയിൽ ഡേ മണ്ണ് ദിനം ഡിസംബർ 5. ഇൻ്റർനാഷണൽ ഡേ ഫോർ ദ കൺസർവേഷൻ ഓഫ് ദ മാൻഗ്രോവ് എക്കോസിസ്റ്റംസ്, കണ്ടൽക്കാടുകളിലെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ദിനം ജൂലൈ 26. ഇൻ്റർനാഷണൽ ഡേ ഫോർ ദി പ്രിസർവേഷൻ ഓഫ് ദി ഓസോൺ ലെയർ, ഓസോൺ പാളി സംരക്ഷണ ദിനം സെപ്റ്റംബർ 16. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനം ഉണ്ടായത് എന്നാണെന്നറിയാമോ? 1972 ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചു. It was the speech delivered by Srimati Indira Gandhi, the then Prime Minister of India, in the Conference of United Nations Organization held at Stockholm in 1972, which led to the observation of 5th June as the World Environment Day. കൂട്ടുകാർ, ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ആദ്യത്തെ ചിത്രത്തിൽ കാണുന്നത് മനുഷ്യന്റെ അമിതമായ വിഭവ ചൂഷണം മൂലം വംശനാശം സംഭവിച്ച ഡോഡോ എന്ന പക്ഷിയെയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൗറീഷ്യസ് ദ്വീപിൽ കണ്ടുവന്നിരുന്ന ഈ പക്ഷികളെ മാംസത്തിനു വേണ്ടി കൊന്നൊടുക്കിയപ്പോൾ ഭൂമുഖത്തുനിന്ന് അവ അപ്രത്യക്ഷമായി. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യയിലുണ്ടായിരുന്ന അറോച്ച് എന്ന കന്നുകാലിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. ഏഷ്യൻ ചീറ്റപ്പുലിയും അറോച്ച് എന്ന കന്നുകാലി വർഗവും അന്യം നിന്നുപോയവയാണ്. ഡോഡോ ഈസ് എ ബേർഡ് ദാറ്റ് ബിക്കെയിം എക്സ്റ്റിങ്ക്റ്റ് ബിക്കോസ് ഓഫ് റെക്ലെസ് എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് റിസോഴ്സസ് ബൈ മാൻ. Dodo birds were the inhabitants of the Mauritius Islands in the Indian Ocean and were killed extensively for meat. Other animals that are now extinct include Aroch cattle found in India, Asian cheetah, etc. വംശനാശ ഭീഷണി നേരിടുന്ന വേറെയും ജീവിവർഗങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം, അല്ലേ? ഇങ്ങനെ നാം വിഭവങ്ങൾ അശ്രദ്ധമായി ഉപയോഗിച്ചാൽ ഭാവിയിൽ എന്താണ് സംഭവിക്കുക? തന്നിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പ് എഴുതി നോക്കൂ. Observe the pictures given. What will be the consequences of man's reckless use of resources? Write footnotes for these pictures. ആദ്യത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? വാഹനങ്ങളുടെ അമിതമായ ഉപയോഗം. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? അന്തരീക്ഷം മലിനമാക്കപ്പെടുന്നു. The atmosphere will be polluted. രണ്ടാമത്തെ ചിത്രമോ? മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചിരിക്കുന്നു, അല്ലേ? അപ്പോഴെന്ത് സംഭവിക്കും? വനഭൂമികൾ തരിശുഭൂമികളായി മാറും. ഫോറസ്റ്റ് ലാൻഡ്സ് ബിക്കം ബാരൻ.
മൂന്നാമത്തെ ചിത്രം നോക്കൂ. നിയന്ത്രണമില്ലാതെ മത്സ്യസമ്പത്ത് ചൂഷണം ചെയ്യുന്നു. അപ്പോഴെന്തു സംഭവിക്കും? മത്സ്യസമ്പത്തിൻ്റെ ലഭ്യത കുറയും. ദ ഫിഷ് അവൈലബിലിറ്റി വിൽ ബി റെഡ്യൂസ്ഡ്. നാലാമത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? നിയന്ത്രണമില്ലാതെ JCBയും മറ്റുപകരണങ്ങളും ഉപയോഗിച്ച് മണ്ണ്, പാറക്കല്ലുകൾ എന്നിവ എടുക്കുന്നു. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ധാതുക്കൾ പൂർണ്ണമായി തീർന്നുപോകും. ദ മിനറൽസ് വിൽ ബി എക്സോസ്റ്റഡ്. ഏതൊരു പ്രകൃതി വിഭവവും അമിതമായി ചൂഷണം ചെയ്യുന്നത് പ്രകൃതിക്കും പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കും ദോഷകരമാണ്. ഓരോ വർഷവും ഏകദേശം 3 ദശലക്ഷം ക്യൂബിക് മീറ്റർ മരം മനുഷ്യൻ ഉപയോഗിക്കുന്നതായാണ് കണക്ക്. ഓരോ സെക്കൻഡിലും ഏകദേശം ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വലുപ്പത്തിൽ മനുഷ്യൻ വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. ഈ സ്ഥിതി തുടർന്നാൽ 2020 ആകുമ്പോഴേക്കും ഇപ്പോഴുള്ള വനഭൂമിയുടെ പകുതി മാത്രമേ ഭൂമിയിൽ അവശേഷിക്കൂ എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. It is estimated that about 3 million cubic meter of wood is being used by man every year. Man clears forests about the size of a football ground every second. Only about half of the present forest land will be left by 2020 if the present trend prevails. അപ്പോൾ ഇത്തരം വിഭവങ്ങൾ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കൺസർവേഷൻ ഓഫ് റിസോഴ്സസ് ഈസ് നെസസറി. വിഭവങ്ങൾ നീതിപൂർവവും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കുകയും അവയ്ക്ക് പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം. ജുഡീഷ്യസ് ആൻഡ് കെയർഫുൾ യൂസ് ഓഫ് റിസോഴ്സസ് as well as giving enough time for them to replenish can conserve the natural resources. ഈ ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഓരോ ചിത്രത്തിൽ നിന്നും കൂട്ടുകാർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാകുന്നത്? ആദ്യത്തെ ചിത്രത്തിൽ ഒരു കുട്ടി സൈക്കിളിൽ സ്കൂളിലേക്ക് പോകുന്നതാണ് കാണുന്നത്. ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? സൈക്കിൾ ചവിട്ടുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. സൈക്കിൾ പ്രകൃതി സൗഹൃദപരമായ ഒരു വാഹനമാണ്. അന്തരീക്ഷം മലിനമാകില്ല. സൈക്കിൾ ഈസ് ആൻ എക്കോ ഫ്രണ്ട്ലി വെഹിക്കിൾ. സൈക്ലിംഗ് ഈസ് ഗുഡ് ഫോർ ഹെൽത്ത്. ഇറ്റ് വിൽ നോട്ട് കോസ് എയർ പൊല്യൂഷൻ. രണ്ടാമത്തെ ചിത്രത്തിലോ കുട്ടികൾ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നു. ഇതുകൊണ്ടെന്താ പ്രയോജനം? തരിശുഭൂമികളിൽ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുന്നത് മണ്ണൊലിപ്പ് തടയാനും ജീവജാലങ്ങൾക്ക് ശുദ്ധവായു, പാർപ്പിടം, ആഹാരം എന്നിവ ലഭിക്കുന്നതിനും സഹായിക്കുന്നു. പ്ലാന്റിംഗ് ട്രീസ് ഇൻ ബാരൻ ലാൻഡ്സ് ഹെൽപ്സ് ടു പ്രിവെന്റ് സോയിൽ ഇറോഷൻ ആൻഡ് പ്രൊവൈഡ്സ് ഫ്രഷ് എയർ, ഷെൽട്ടർ ആൻഡ് ഫുഡ് ടു ദി ലിവിംഗ് ഓർഗാനിസംസ്. മൂന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് സോളാർ പാനലാണ്. നാലാമത്തെ ചിത്രത്തിൽ കാണുന്നത് കാറ്റാടി യന്ത്രങ്ങളും. ഇവ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇവ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൂര്യപ്രകാശം, കാറ്റ് എന്നിവയെ ഉപയോഗിച്ച് ഊർജമുണ്ടാക്കുന്ന രീതികളാണ്. ഊർജ സംരക്ഷണത്തിനായി പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൂര്യപ്രകാശം, കാറ്റ് എന്നിവയെ ആശ്രയിക്കുക വഴി നമുക്ക് പാരമ്പര്യ ഊർജ സ്രോതസ്സുകളെ സംരക്ഷിക്കാം. ഡിപ്പെൻഡ് മോർ ഓൺ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ് സച്ച് ആസ് സൺലൈറ്റ്, വിൻഡ് എക്സെട്ര. സോ വി ക്യാൻ കൺസർവ് ദ കൺവെൻഷണൽ എനർജി സോഴ്സസ്. ഇനിയൊരു വർക്ക്ഷീറ്റ് ചെയ്തു നോക്കാം. അമിത വിഭവ ഉപയോഗത്തെ സൂചിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിലൂടെ ശോഷണം സംഭവിക്കുന്ന വിഭവങ്ങൾ, ബദൽ മാർഗങ്ങൾ എന്നിങ്ങനെ പട്ടികയിലെ കളങ്ങളെ അനുയോജ്യമായി പൂരിപ്പിക്കൂ. Connect the columns in the respective order of activities indicating overuse of resources, the type of resources depleted by such activities and the remedial measures. ആദ്യത്തെ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
വൈദ്യുതിയുടെ അമിത ഉപയോഗമാണ് കാണുന്നത്. ശരിയല്ലേ? അപ്പോൾ ഏത് വിഭവസമ്പത്തിനാണ് ശോഷണം സംഭവിക്കുന്നത്? ഊർജസമ്പത്താണ്. അതിന് എന്താണ് ബദൽ മാർഗം? വൈദ്യുതി ഉപകരണങ്ങളും ലൈറ്റുകളും ആവശ്യത്തിനു മാത്രം പ്രവർത്തിപ്പിക്കുക. പാരമ്പര്യേതര ഊർജസ്രോതസ്സുകളായ സൂര്യപ്രകാശം, കാറ്റ് മുതലായവയെ കൂടുതൽ ആശ്രയിക്കുക. സ്വിച്ച് ഓഫ് electrical equipments and lights when not in use. Depend more on non-conventional energy sources such as sunlight, wind, etc. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? വാഹനങ്ങളുടെ അമിതമായ ഉപയോഗം. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? വായുസമ്പത്ത് മലിനമാക്കപ്പെടുന്നു. എയർ റിസോഴ്സസ് വിൽ ബി പൊള്യൂട്ടഡ്. എന്താണിതിനൊരു ബദൽ മാർഗം? പൊതുഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. അന്തരീക്ഷ മലിനീകരണമില്ലാത്ത ഇന്ധനങ്ങൾ ഉപയോഗിക്കുക. മേക്ക് യൂസ് ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ട്. യൂസ് ഫ്യൂവൽസ് ദാറ്റ് ഡു നോട്ട് കോസ് അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ. മൂന്നാമത്തെ ചിത്രം നോക്കൂ. അമിതമായി മരങ്ങൾ വെട്ടി നശിപ്പിച്ചിരിക്കുന്നു. ശരിയല്ലേ? ഏത് വിഭവസമ്പത്തിനാണ് ശോഷണം സംഭവിച്ചത്? വനസമ്പത്തിനാണ്. ഫോറസ്റ്റ് റിസോഴ്സസ്. എന്താ ബദൽ മാർഗം? വനനശീകരണം തടയുക. തരിശുഭൂമികളിൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക. പ്രിവെന്റ് ഡീഫോറസ്റ്റേഷൻ. പ്ലാന്റ് ട്രീസ് ഇൻ ബാരൻ ലാൻഡ്സ്. അവസാനത്തെ ചിത്രം നോക്കൂ. ജലസമ്പത്തിൻ്റെ അമിതമായ ഉപയോഗമാണ് അതിൽ കാണുന്നത്. ഓവർ യൂസ് ഓഫ് വാട്ടർ റിസോഴ്സസ്. ഇത് സംരക്ഷിക്കാനുള്ള ബദൽ മാർഗം എന്താണ്? ശുദ്ധജലം പാഴാക്കാതിരിക്കുക. മഴവെള്ളക്കൊയ്ത്തു പോലുള്ള ജലസംഭരണ മാർഗങ്ങൾ സ്വീകരിക്കുക. ഡോണ്ട് വേസ്റ്റ് ഫ്രഷ് വാട്ടർ. പ്രാക്ടീസ് വാട്ടർ കൺസർവേഷൻ മെഷേഴ്സ് സച്ച് ആസ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്. വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ധാരാളം നിയമങ്ങളുണ്ട്. അമിത വിഭവ ചൂഷണം മനുഷ്യരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ പ്രകൃതിയെ നിഷ്കരുണം ഉപദ്രവിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്ന ചിന്തയുണ്ടായി. അങ്ങനെയാണ് ഈ നിയമങ്ങൾ നിലവിൽ വന്നത്. പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരന്റെ കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 48A വകുപ്പും 51AG വകുപ്പും. അതുകൂടാതെ പരിസ്ഥിതി സംരക്ഷണ നിയമം, ജലനിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ എന്നിവയും വിഭവ സംരക്ഷണത്തിനായി നമ്മുടെ ഇന്ത്യയിലുണ്ട്. റിസോഴ്സ് കൺസർവേഷൻ ആൻഡ് ആക്ട്സ് ഇൻ ഇന്ത്യ. The laws have emerged from the necessity to control the reckless exploitation of nature that poses threat to the very existence of man. Section 48A and Section 51AG of the Indian Constitution stating the conservation of nature as the duty of the Indian citizens. Nature Conservation Act, Water Act, Forest Conservation Act, Air Act are the other acts for resource conservation in India. ഇതുകൂടാതെ കേരളത്തിന് മാത്രമായി വിഭവ സംരക്ഷണത്തിനായി പ്രത്യേക നിയമങ്ങളുമുണ്ട്. പെരിയാർ നദീ സംരക്ഷണത്തിനു വേണ്ടിയുള്ള ജനമുന്നേറ്റം 1999 ജല അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായി. ഇത്തരത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെയും സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളിലൂടെയും നിരവധി നിയമങ്ങൾ വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഉദാഹരണമായി നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തട സംരക്ഷണ നിയമം എന്നിവ. റിസോഴ്സ് കൺസർവേഷൻ ഇൻ കേരള. The People's Movement for the Conservation of the Periyar River in 1999 led to the establishment of the Water Authority. Various acts
related to resource conservation have emerged in Kerala following people's movements and through government interventions. Examples: Act for Protection of Paddy Fields, Act for Protection of Wetlands. വിഭവങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകൾ എല്ലാ കൂട്ടുകാർക്കും അറിയാം. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനുള്ളത് ഇല്ലതാനും. Earth provides enough to satisfy every man's needs, but not every man's greed. എപ്പോഴാണ് വികസനം സുസ്ഥിരവും പ്രകൃതി സുരക്ഷിതവുമായി മാറുന്നത്? വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, അവയുടെ ഉപയോഗം കുറയ്ക്കുക, അവ പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ. Safeguard nature through sustainable development. Development that meets the needs of the present without compromising the right of future generations to fulfill their needs is termed as sustainable development. Recycling and reusing of resources as well as reducing their use are the means to sustainable development. സുസ്ഥിര വികസനത്തിനായി നമുക്കൊരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കൊന്ന് നോക്കാം. അടുക്കളയിൽ നിന്നുള്ള ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുക. പൊതുസ്ഥലങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം മുതലായവ പരമാവധി ഉപയോഗപ്പെടുത്തുക. മഴവെള്ളക്കൊയ്ത്തിനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുക. പ്ലാസ്റ്റിക് കവറുകൾക്കു പകരം തുണിസഞ്ചികൾ ഉപയോഗിക്കുക. പ്രകൃതി സൗഹൃദപരമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. What to do for sustainable development? Let us work together. Use the wastewater from the kitchen for watering plants. Plant trees in public places. Use the non-conventional energy sources such as solar energy, wind energy, etc. to the maximum. Ensure steps for rainwater harvesting. Use cloth bags instead of plastic carry bags. Use eco-friendly products. ഊർജ ഉപയോഗം കുറയ്ക്കാനായും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്ക് പ്രതിജ്ഞയെടുത്താലോ? ഞാൻ ഇന്നു മുതൽ ഊർജ ഉപയോഗം കുറയ്ക്കാൻ ലൈറ്റുകളും ഫാനുകളും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കും. ഗുണമേന്മയുള്ള വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കും. സാധാരണ ബൾബുകൾക്ക് പകരം പരമാവധി LED ബൾബുകൾ ഉപയോഗിക്കും. പൊതുഗതാഗത സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. From today onwards, I will reduce the energy consumption by using fans and lights only when needed. Using only energy efficient electrical equipments. Using LED bulbs instead of ordinary bulbs. Public transport facilities will be availed. വിഭവ സംരക്ഷണത്തിനായി വേറെയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഈ വസ്തുക്കൾ പുനരുപയോഗപ്പെടുത്തും. ഏതൊക്കെ വസ്തുക്കൾ? പേപ്പർ, കുപ്പി, തുണി, ടയർ, പാത്രങ്ങൾ ഇവയെല്ലാം നമുക്ക് പുനരുപയോഗം ചെയ്യാൻ കഴിയും, അല്ലേ? ഇതുകൂടാതെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം ജനിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അത്യാവശ്യത്തിനു മാത്രമേ വിഭവങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. ശ്രദ്ധയോടെ മാത്രമേ ഊർജം വിനിയോഗിക്കുകയുള്ളൂ. അന്തരീക്ഷം മലിനമാകാതെ സംരക്ഷിക്കും. Reuse the following things: paper, bottles, clothes, tire, utensils. Engage in
activities to make people aware of the issues related to environment. Use resources only if essential. Use resources with care. Keep resources free from pollution. ഇങ്ങനെ ഓരോ പൗരനും ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ചാൽ വിഭവശോഷണം കുറയ്ക്കാനും വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാനും അതുവഴി സുസ്ഥിര വികസനം നടപ്പിൽ വരുത്താനും നമുക്കെല്ലാം കഴിയും. ശരിയല്ലേ? അങ്ങനെയെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം ജനിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കിയാലോ? Prepare a poster to make people aware of the issues related to environment. പ്രകൃതിയിലേക്ക് മടങ്ങാം, സംരക്ഷിക്കാം. ഓരോ ചെറു കാൽവയ്പുകളിലൂടെയും വലിയ മാറ്റങ്ങൾക്കായി കാതോർക്കാം. Let us return to nature and conserve it. Let us bring forth great changes through our little footsteps. പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി തയ്യാറാക്കിയ പോസ്റ്ററാണിത്. ഇതൊരു മാതൃക മാത്രമാണ്. ഓരോ കൂട്ടുകാരും ഭംഗിയുള്ള നിറങ്ങൾ കൊടുത്ത് നല്ല നല്ല പോസ്റ്ററുകൾ തയ്യാറാക്കുമല്ലോ. പ്രകൃതിയുടെ വരദാനം, ഗിഫ്റ്റ് ഓഫ് ദ നേച്ചർ എന്ന പാഠവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായില്ലേ? മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.